ജോണിയുടെ അപ്പച്ചന്റെ ചോരയിൽ പിറന്ന അനിയനെയും അനിയത്തെയും ചുട്ട് ചാമ്പലാക്കാൻ തീരുമാനിച്ചത് അതും അവളുടെ കഴുത്തിൽ മിന്നു കിട്ടുന്ന ദിവസം തന്നെ. അതിന്റെ കൂലിയാണ് നിങ്ങൾ ജോണിയെ കൊണ്ട് ആനയെ വാങ്ങിപ്പിച്ചു. എന്തിന്? അത് ബാസിനെ വലുതാക്കി കാണിക്കാൻ. അല്ല, ആനയുടെ ഉടമസ്ഥന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച കമ്മീഷൻ ജോണിക്കറിയാം, ശരിയല്ലേ? മേലാ മേലാ എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ജോണിയെ ഇലക്ഷനെ നിർത്തി. എന്തിന്? രാപകൽ ഞങ്ങൾ അതിന്റെ പിറകെ നടന്നില്ല ബോസ്. എന്തിന്? ഇലക്ഷൻ തുടങ്ങി തീരുന്നതിനിടയിൽ നിങ്ങൾ എന്തുമാത്രം തുക വെട്ടിച്ചു എന്നുള്ള കാര്യവും ജോണിക്കറിയാം. അത് ബാസ്, നാഴികയ്ക്ക് 40 വട്ടം ബാസ് ബാസ് എന്ന് വിളിച്ചാൽ പൊങ്ങുന്ന ഒരു പൊങ്കനാണ് ഞാനെന്ന് നിങ്ങൾ എന്നെ പറ്റി കരുതിയിട്ടുണ്ടോ? അല്ലേ ബോസ്? എല്ലാറ്റിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. സൗഹൃദത്തിനും അത് ബാധകമാണ്. ഇവിടെ വെച്ച് നമുക്ക് പിരിയാം. സെറ്റിൽമെന്റ് കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. യെസ് ബാസ്. ഒറ്റയ്ക്കാവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിങ്ങനെ ജീവനോട് മുന്നിൽ നിൽക്കുന്നെങ്കിൽ അതിന് കാരണം ജോണിയാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ ട്രാക്കിൽ എല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ പറ്റും. ആ തെറ്റ് തിരുത്താൻ കഴിയുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത്. ജോണിയെ തിരുത്താനുള്ള ഒരു അവസരം എനിക്ക് തരൂ. എനിക്ക് വേണ്ടി മാത്രമല്ല, ജോണിയുടെ അമ്മച്ചയുടെ സന്തോഷത്തിന് വേണ്ടി. കണ്ടംപറമ്പിൽ ജോണിയെ ഒരു നല്ല ഭർത്താവാക്കാൻ എനിക്ക് കഴിയും. കാരണം 90% ജോണിക്ക് അമ്മയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ഞാൻ തരും. 10% മതി ഭാര്യയ്ക്കുള്ള സ്നേഹം. ഇവൻ ജോണിക്ക് പറ്റിയൊരു തെറ്റാണെന്ന് മാത്രം സംയുക്ത പറയരുത്. ഇല്ല, ഞാനിവനെ നമുക്കായി ഈ ഭൂമിയിൽ വന്ന ഒരു സന്തോഷമായി മാത്രമേ കാണൂ. അവിടെ അനിയനും ചേട്ടനും ഒന്നായി, പെങ്ങളുടെ കല്യാണവും കഴിഞ്ഞു. കത്തനാരുടെ വാക്ക് കേട്ട ഞങ്ങൾ മാത്രം വെളിയിലായി. ഇനിയും ജോണിയുടെ കീഴിൽ നാണം കെട്ട് ഞങ്ങൾ ജീവിക്കേണ്ടി വരുമോ? അങ്ങനെ പോയാലെങ്ങനാ ജോണിയുടെ കാര്യം? 25-ാം തീയതി പ്രഭാതം അവൻ കാണില്ല, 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 കാണില്ല. അല്ല കപ്പ്യാരെ, അതിനിപ്പോ അവൻ ഈട്ടി തടി പോലല്ലേ ഇരിക്കുന്നത്. അതിലൊന്നും കാര്യമില്ല, കത്തനാര് പറഞ്ഞാ പറഞ്ഞതാ. അവന്റെ ആയുസ് അതിപ്പോ ഉറുമ്പ് കടിച്ചും ചാവ, ആന കുത്തിയും ചാവ. ഓ, 1, 2, 3.
ഉണ്ടായിട്ടില്ല. 24 മണിക്കൂറിനുള്ളിൽ ബോധം വീണ് കിട്ടിയാൽ രക്ഷപ്പെടും. എന്നാലും വേണ്ടപ്പെട്ടവരെല്ലാം ഒന്ന് അറിയിച്ചോളൂ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായി വരികയായി പള്ളിമുറ്റത്ത്. നിന്റെ അടുത്ത് എനിക്ക് നീ എന്റെ കുഞ്ഞിനെ തിരിച്ചു തരണം. തന്നേ പറ്റും. അവരെയും കൊണ്ട് ഞാൻ പോകും. അതുവരെ ഞാൻ ഇവിടെ കാത്തിരിക്കും. നിങ്ങളിൽ നന്മയില്ല. ജപമാല, ദൈവാനുഗ്രഹം. ചെകുത്താൻ ദൈവത്തിന് മുന്നിൽ തോൽക്കും. തോൽക്കണം. ദൈവം ജയിക്കും. ജയിക്കണം. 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 ജയിക്കണം.